ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। प्रणाम माता जी। ഹരേ കൃഷ്ണ. പ്രണാമം. हरे कृष्णा माता जी। प्रणाम माता जी। ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। प्रणाम माता जी। പ്രണാമം. हरे कृष्णा। हरे कृष्ण माता जी। प्रणाम. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്കൊരു കീർത്തനത്തോടെ ഇന്ന് തുടങ്ങാം. പുതിയൊരു കോഴ്സല്ലേ. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപീ ജനവല്ലഭ ജയ ഗിരിവരധാരി ജയ ഗോപീ ജനവല്ലഭ ജയ ഗിരിവരധാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി യശോദനന്ദന വ്രജജനരഞ്ജന യശോദനന്ദന വ്രജജനരഞ്ജന യമുന തീരാവനചാരി യമുന തീരാവനചാരി ജയോ കുഞ്ചവിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ ഗുരുദേവ ജയ ഗുരുദേവ ജയ ഗുരുദേവ ജയ ഗുരുദേവ നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ ഹരി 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 ബോൾ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണെ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ ക്ലാസ് ആണ് അല്ലെ. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെന്താണ് ഈ ബ്രിഡ്ജ് കോഴ്സ്? അതായത് നമ്മള് ഭക്തിയില് നിഷ്ഠയോടെ മുന്നേറിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ലെവൽ 1ഉം ലെവൽ 2ഉം കഴിഞ്ഞ് അവർക്കാണ് ഈ ബ്രിഡ്ജ് കോഴ്സ്. നമ്മുടെ 14 പേരുള്ളൂ അല്ലെ. ഹരേ കൃഷ്ണ. അതായത് ഭക്തിയില് നമ്മള് നിഷ്ഠയോടെ മുന്നേറാനായിട്ട് താല്പര്യമുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ട് രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കിയ ഒരു കോഴ്സാണ്, ഒരു കൂട്ടായ്മയാണ് ഈ ഗ്രൂപ്പ്. അതായത് ശ്രീമദ് ഭഗവത്ഗീത ലെവൽ 1ഉം ലെവൽ 2ഉം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഇനി സ്വാധ്യായത്തിലൂടെ നമ്മൾ ഭക്തിയില് മുന്നേറി ഭക്തിയുത സേവനത്തിലേക്ക് പ്രവേശിക്കാനുള്ള പാഠങ്ങളാണ് നാം ഈ ഒരു കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് കൃഷ്ണാബോധത്തിലേക്കുള്ള ഒരു ബ്രിഡ്ജ്. ഹരേ കൃഷ്ണ. റെഡി അല്ല എല്ലാരും ഈ ബ്രിഡ്ജിൽ കയറാൻ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു കാര്യമുണ്ട്, ഇത് ലൈവ് പോണ ക്ലാസ് ആണ്. അപ്പൊ എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെക്കാൻ ശ്രമിക്കാം. എന്നിട്ട് നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ അതിന് എല്ലാവരുടെയും ഒരു സഹകരണം വേണം. ചോദിക്കുമ്പോ അതിനനുസരിച്ചുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. സൗദാമിനി മാതാജി ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ ക്ലാസ്സിൽ ശ്രദ്ധിക്കണം. ഒരു ശ്രദ്ധ വേണം, ഒരു കോൺസെൻട്രേഷനോടുകൂടി ആയിരിക്കണം നമ്മൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടത്. ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയുള്ള ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പ്. അപ്പൊ നമ്മുടെ ഈ മനുഷ്യ ജന്മം തന്നെ നമുക്ക് തന്നിഷ്ടപ്രകാരം ജീവിക്കാനുള്ളതല്ല. അത് നമ്മൾക്ക് ഭഗവത്ഗീതയുടെ ആദ്യത്തെ 18 ദിവസത്തെ ക്ലാസ്സിലൂടെ തന്നെ കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി എന്ന് വിചാരിക്കണം. അതും കഴിഞ്ഞ് ലെവൽ 2ഉം കഴിഞ്ഞ് അപ്പൊ കുറച്ചൊക്കെ ഒരു സീരിയസ് ആയി കഴിഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഈ മനുഷ്യ ജന്മം, ഭഗവാൻ തന്ന ഈ ജന്മം, ഈ പുണ്യജന്മം, മനുഷ്യ ജന്മം എന്ന് പറയുന്നത് 84 ലക്ഷം യോനികളിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞിട്ട് നമ്മൾക്ക് കിട്ടിയ ഒരു ജന്മമാണ് മനുഷ്യജന്മം. അപ്പൊ ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയുള്ളതാണ് ഈ മനുഷ്യ ജന്മം. അപ്പൊ ആരാണ് ഭഗവാൻ എന്ന് പറയുന്നത്? ശ്രീകൃഷ്ണ ആണ് നമ്മുടെ ഭഗവാൻ. ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ മനസ്സിലാക്കാനും ഭഗവാൻ അതായത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ ഭഗവാന്റെ ഒരു അംശമാണ് ഈ ജീവാത്മകളായ നമ്മളെല്ലാം. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാൻ എന്തൊക്കെ ഇതുകളുണ്ടോ, മാർഗമുണ്ടോ, അതിലെ കൂടെയൊക്കെ നമ്മള് മുന്നേറിക്കൊണ്ടേയിരിക്കും. അപ്പൊ സ്വയം കൃഷ്ണൻ തന്നെയായ ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചു. അത് നമ്മള് ഇപ്പൊ അടുത്ത് ആഘോഷിച്ചു. അതിനെന്താ പറയാ? എന്തായിരുന്നു ആ ദിവസത്തിന്റെ പേര്? ഗൗരപൂർണിമ. ഗൗരപൂർണിമ വളരെ ആഘോഷപൂർവ്വം നമ്മൾ സത്സംഗങ്ങളിലൊക്കെ കൊണ്ടാടി. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ഏറ്റവും എളുപ്പമായ വഴി ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത്? നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ നാമജപം. അത് മനസ്സിലാക്കി തരാനും ഭഗവാനിന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കണ്ടെത്താനും ഒക്കെയാണ് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ, ഭഗവാന്റെ രൂപത്തില് ഒരു ഭക്തന്റെ രൂപത്തില് ഭഗവാൻ തന്നെ അവതരിച്ച് ആത്മസാക്ഷാത്കാരത്തിന് എളുപ്പമായ വഴിയായ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ അവതരിച്ചത്. ഒരു കാരുണ്യ അവതാരമായിരുന്നു. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ പ്രാധാന്യത്തെ നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാം. അതുകൂടാതെ നാമം ജപിക്കുമ്പോൾ
എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്താണ് ഈ കൃഷ്ണാവബോധം എന്ന് വെച്ചാല് എല്ലാവർക്കും അറിയണതായിരിക്കും. എന്താണ് കൃഷ്ണാവബോധം? കൃഷ്ണനെ അറിയുക, കൃഷ്ണനിലേക്ക് ഭഗവാന് സദാ സേവനം ഭഗവാന്റെ ചെയ്ത് ഭഗവാനിലേക്ക് ഭഗവാനോട് ഭൗതികതയിൽ ഇരുന്നാലും സേവനം ചെയ്ത് ഭഗവാനില് ഭഗവാനെ അറിയുക. മനസ്സ് കേന്ദ്രീകരിച്ചിട്ട് ഉം. കൃഷ്ണ ഹരേ കൃഷ്ണ ഭഗവാനെ മാതാജി. ഭഗവാനിൽ നിന്ന് സേവനം. കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കൽ. നമ്മൾക്ക് എല്ലാവർക്കും ഒരു അവബോധമുണ്ട് അല്ലെ? ആ അവബോധം എന്താക്കി മാറ്റണം? ഭഗവാനിലേക്ക് കൃഷ്ണനുണ്ടാക്കണം. തിരിക്കണം. ടു ഡയറക്റ്റ് ഭഗവാനിലേക്ക് അതിന് തിരിച്ച് നമ്മള് ഭഗവാന്റെ ഒരു അംശമാണെന്നുള്ള ഒരു ബോധം, അതായിരിക്കണം നമ്മുടെ ബോധം. നമ്മള് മറ്റുള്ളവരുടെ, നമ്മൾക്ക് കുറെ ഉണ്ട്, നമ്മൾ ഇന്ന വീട്ടിൽ ജനിച്ചു, ഇന്നതായിരുന്നു, ടീച്ചറായിരുന്നു, അല്ലെ ഡോക്ടറായിരുന്നു, അങ്ങനെ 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 കുറെ അവബോധങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് വിചാരിക്കണം, ഏറ്റവും വലിയ റിലേഷൻ അല്ലെ ബന്ധം ആരോടാണ് നമുക്ക് വേണ്ടത്? ഭഗവാനോട്. ഭഗവാനോട്. അത് നമ്മൾ മനസ്സിലാക്കുന്നതാണ് കൃഷ്ണ അവബോധം. നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കുക. അപ്പൊ ഓരോ ജീവാത്മാവിനും പരമാത്മാവുമായിട്ട്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായിട്ട് ശാശ്വതവും ശക്തവും ആനന്ദപൂർണവുമായ ഒരു ബന്ധമുണ്ട്. അപ്പൊ നമ്മുടെ യഥാർത്ഥ ജീവിതം ഈ ഭൗതിക ലോകത്തിലല്ല. എവിടെ നിന്ന് വന്നവരാണ് നമ്മള്? ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലായിരുന്നു നമ്മള്. ആധ്യാത്മിക ലോകത്തില് ഭഗവാൻ കൃഷ്ണനോടൊപ്പമായിരുന്നു നമ്മുടെ ജീവിതം. അവിടെ നിന്ന് നമ്മളുടെ തന്നിഷ്ടപ്രകാരം ഒരു ചെറിയ സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിരുന്നു. അതെന്ത് ചെയ്തു? ദുരുപയോഗം ചെയ്തു. അങ്ങനെ ഒരു തെറ്റ് നമ്മൾ ചെയ്തു. അങ്ങനെയാണ് നമ്മൾ എവിടേക്ക് വന്നത്. അപ്പൊ നമ്മളുടെ സുഖങ്ങൾ, നമ്മൾ എന്താണ് ആഗ്രഹിച്ചത്, അതെല്ലാം പൂർത്തീകരിക്കാനായിട്ട് തക്കമായിട്ടുള്ള ഒരു ഭൗതിക ലോകവും ഭഗവാൻ നമുക്ക് സൃഷ്ടിച്ചു തന്നു. ആ ഭൗതിക ലോകത്തിലാണ് നമ്മൾ വന്നിട്ട് എന്ത് വിചാരിക്കണേ? ഇത് എന്റേതാണ്, ഇതെല്ലാം എന്റെയാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു അഹങ്കാര ബോധം വന്നു. ആ കൃഷ്ണാബോധം മാറിയിട്ട് എന്ത് വന്നു? ഒരു അഹങ്കാര ബോധം നമുക്കുണ്ടായി. അത് മാറ്റി ഇനി എങ്ങടാക്കണം നമ്മൾക്ക്? വീണ്ടും അതാണ് പുനർബന്ധം. വീണ്ടും നമുക്ക് കൃഷ്ണാബോധത്തിലേക്ക് മാറണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓരോ പ്രഭുക്കന്മാര് അത് മനസ്സിലാക്കിയ ആചാര്യന്മാര്, നമ്മുടെ പരമ്പരയിൽ നിന്ന് വന്ന ആചാര്യന്മാര് ഇതിലൊക്കെ എന്താണ് ഓരോ ഇതുകൾ ചെയ്ത് നമ്മളെയൊക്കെ ഇങ്ങനെ മാടി വിളിച്ചോണ്ടിരിക്കണം. നമ്മുടെ അച്ഛൻ്റെ അടുത്തൊക്കെ ചെല്ല് നിങ്ങള് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യണം. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? മനസ്സിലാവണില്ലേ? അപ്പൊ ഭഗവാനോട് കുറച്ചൊരു അസൂയ വന്നപ്പോഴാണ് നമ്മള് ആത്മാക്കള് ഭൗതിക ലോകത്തേക്ക് ബന്ധിക്കപ്പെട്ടു പോയത്. അപ്പൊ ദുർഗുണങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ പല ദുർഗുണങ്ങളൊക്കെ ചെയ്തു. ആ ദുർഗുണങ്ങൾക്കൊക്കെ ശിക്ഷ അനുഭവിക്കുന്നതിനുള്ള ഒരു കാരാഗൃഹം തന്നെയാണ് ഈ ഭൗതിക ലോകം. പക്ഷെ നമ്മൾ അത് അറിയണില്ല. ഇപ്പൊ ഒരു അമ്മ, ഒരു ഗർഭിണിയായ അമ്മ പെട്ടെന്ന് ഒരു കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ അകപ്പെട്ടു. ഹരേ കൃഷ്ണ. ഇവിടെ ശ്രദ്ധിക്കുക, ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്ത് ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു തെറ്റ് ചെയ്തിട്ട് ഒരമ്മ ജയിലിൽ അടയ്ക്കപ്പെട്ടു. അവിടെ വെച്ച് ഒരു കുട്ടി ഉണ്ടായി. ആ കുട്ടി വിചാരിക്കണ ആ ജയിലാണ് ആ കുട്ടിയുടെ ലോകം എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ വളരെ സന്തോഷത്തോടുകൂടി അത് താമസിക്കുന്നു. അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്കുണ്ടെങ്കിലും അവൻ അതൊന്നും അറിയണില്ല. അതുപോലെയാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഭൗതിക ലോകം. പിന്നെ അമ്മയുടെ കാലാവധി കഴിഞ്ഞിട്ട്, ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് കുട്ടിയായിട്ട് പോരുമ്പോഴും അവൻ അവിടെ നിൽക്കാനായിരുന്നു ഇഷ്ടം. ഇവിടേക്ക് അവിടെ കുറെ അമ്മമാരുണ്ട്, എല്ലാരും അവന് താലോലിക്കണം, അതൊക്കെ ചെയ്ത് കണ്ടപ്പോ അവന്റെ വിചാരം എന്താണ്? അവിടെയാണ് അവന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നായിരുന്നു. അതുപോലെയാണ് നമ്മൾ ഇവിടെ വന്ന് ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞപ്പോള് നമ്മൾക്ക് തിരിച്ചു പോകാനായിട്ടൊരു താല്പര്യമില്ലാണ്ട് ഈ ത്രിഗുണങ്ങളിൽ പെട്ട് നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണം. ശരിക്കും പറഞ്ഞത് ഭവസാഗരം ഇങ്ങനെ കഷ്ടപ്പെടാൻ ഉള്ളതാണ്. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല.
നമ്മൾ അഹങ്കാരം കൊണ്ട് ഇതാണ് ശരിയായ ലോകം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ആത്മീയ ലോകം ആണ് നമ്മള്, ഇത് ഭൗതിക ലോകമാണ്. ഇവിടെ ഉള്ളത് നാം ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. ഇതെല്ലാം നമ്മള് ഭഗവത്ഗീതയിലൂടെ പഠിച്ചു കഴിഞ്ഞു. കൃഷ്ണനെ സന്തോഷിപ്പിക്കുക എന്ന ഒരേ ഒരു ആഗ്രഹമുള്ള പരിപൂർണമായ ജീവസത്തകളാണ് നമ്മളെല്ലാം. എന്താണ് നമ്മുടെ ലക്ഷ്യം തന്നെ? ഭഗവാനിലേക്ക് തിരിച്ചെത്തലാണ്. അപ്പൊ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും കാമക്രോധാദികളിൽ നിന്നും എല്ലാം പൂർണ്ണമായി വിമുക്തരായെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് വീണ്ടും എവിടേക്ക് എത്താൻ പറ്റുക? വീണ്ടും ആത്മീയ ലോകത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുക. അപ്പൊ ആത്മീയ ലോകത്തില് ഭൂമി, ജലം, വൃക്ഷങ്ങൾ, ഗൃഹം സകലവും ആത്മീയവും ബോധമുള്ളതും ആനന്ദമയവുമാണ്. പക്ഷെ നമ്മൾ അതൊന്നും വിചാരിക്കണില്ല, അല്ലെ? മനസ്സിലാക്കണില്ല. ഭൗതിക ആനന്ദമല്ല അവിടെ ഉള്ളത്, ആത്മീയമായിട്ടുള്ള ആനന്ദമാണ്. അതായത് അർത്ഥവത്തായ ആനന്ദപൂർണമായ ഭഗവത് പ്രേമം ആണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ കൃഷ്ണൻ ശാശ്വതമായി തൻ്റെ ഭക്തന്മാരോടൊപ്പം വൈവിധ്യങ്ങളായ ലീലകളാടുന്നു. പരമപുരുഷനായ ഭഗവാനുമായിട്ട് നമ്മൾക്ക് ആടിയും പാടിയും കേളികളിലൊക്കെ ഏർപ്പെട്ടും ആഘോഷിക്കപ്പെടുന്ന ഒരു നിരന്തര ഉത്സവം തന്നെയാണ് ആധ്യാത്മിക ലോകത്തിലുള്ളത്. ഈ പാവം നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പൊ വിഭ്രാന്തരായിട്ട് അസൂയാലുകളായിട്ട് ഭൗതിക ലോകത്തിലേക്ക് തെറിച്ചു വീണ ആത്മാക്കളാണ് ഇവിടെ വന്ന് ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് ഓരോരോ ദുഃഖങ്ങളിൽ പെട്ട് സുഖവും ദുഃഖവും അങ്ങനെ ഭവസാഗരത്തിൽ പെട്ട് ഉഴലാണ് നമ്മൾ. അതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിച്ഛായ മാത്രമാണ്, അല്ലെ? അതൊക്കെ നമ്മള് എവിടെ പഠിച്ചു? ഭഗവത് ഗീതയില് പഠിച്ചതാണ്. 84 ലക്ഷം ബദ്ധജീവാത്മാക്കള് നിരന്തരം ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഉഴലാണ്, കഷ്ടപ്പെട്ട് മായാശക്തിക്ക് വശംവദരായിട്ട്. പിന്നെന്തുണ്ട് നമ്മൾക്ക്? മിഥ്യാഹങ്കാരം, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഈ ഉപരിലോകത്തില് അധമ ലോകങ്ങൾ വരെ അതൊരു ദുഃഖസാഗരമാണ്. ബ്രഹ്മാവ് തുടങ്ങി പാതാള ലോകത്തിലുള്ള എല്ലാവരും ജീവാത്മാക്കള് ആണ്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുന്നത് കാണാനായിട്ട് ആർക്കും ഇഷ്ടമില്ല? ആരാണ് നമ്മുടെ പരംപിതാവ്? ഭഗവാൻ ഇഷ്ടമല്ല. ഭഗവാൻ ഇഷ്ടമില്ല. തന്നോടൊപ്പം ശാശ്വതവും ആനന്ദപൂർണവുമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ഭഗവാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ബുദ്ധിമാന്മാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ തന്നെ ഒന്ന് കഷ്ടപ്പെടുകയാണോ ചെയ്യാം? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിപ്പെടാൻ പ്രയത്നിക്കും. ഭഗവത്ഗീതയില് ഉപദേശിക്കുന്നത് പോലെ, അല്ലെ? ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മോചനം നേടാനുള്ള വഴി കണ്ടുപിടിക്കും. അങ്ങനെ ഒരു വഴി ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് ഇവിടെ അവതരിച്ചിട്ട് നമ്മൾക്കൊരു വഴി തന്നു, വഴി പറഞ്ഞു തന്നു. അതാണെന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. നാമസങ്കീർത്തന ഹരേ കൃഷ്ണ മഹാമന്ത്രം, അല്ലെ? ഈ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പൊ 15 പേരുണ്ട്. 15 പേർക്കാണ് പോകാനായിട്ടുള്ള ഒരു ടിക്കറ്റ് കിട്ടണം എന്ന് വിചാരിച്ച് ഈ ബ്രിഡ്ജ് കോഴ്സിൽ ചേർന്നിരിക്കണം. ഇപ്പൊ 16 കേട്ടാ. ഇനി വരും സമയത്തിനനുസരിച്ച്. അപ്പൊ എന്ത് ചെയ്യും? എത്ര പേര് നാമം ജപിക്കണുണ്ട്? ഒക്കെ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാം. നാമം ജപിക്കണവര് എല്ലാരും ജപിക്കണുണ്ടാവോ? അത് ഉറപ്പാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇനി മനസ്സിലായി? ജപിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഇനി അത് ചോദിക്കാം. ആരെങ്കിലും ജപിക്കാത്തവരുണ്ടോ? മാതാജി ഒന്ന് നോക്കുക. ആരെങ്കിലും ജപിക്കാത്തവര്? ഇനി എല്ലാരും ഇത് കൈ താഴ്ത്തിക്കോളൂ. ഇനി ജപിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാം. ആരുമില്ല, എല്ലാരും ജപിക്കണവരാണ്. ഹരേ കൃഷ്ണ, വളരെ സന്തോഷം. അപ്പൊ സത്യസന്ധമായിട്ട് എല്ലാരും ജപിക്കണവര് തന്നെയാണ്. അപ്പൊ ഇനി ജപിക്കുന്ന മാലയും നമ്പർ എത്ര ജപിക്കണ്ടെന്നൊന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് ഇടണം കേട്ടോ. നമുക്ക് അതിന്റെ ഒരു കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പ്രഭുപാദര് പറഞ്ഞിരിക്കണത് എത്രയാണ്?
16. 16 16 മാല എങ്കിലും അല്ലെ, 16 മാല എങ്കിലും മിനിമം 16 മാല ജപിക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ആ 16 മാല ജപിച്ചു കഴിഞ്ഞാല് കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചാല് അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ നാവില് ആ നാമജപം തട്ടിക്കളിക്കും ഇല്ലേ? നമ്മുടെ നാവില് നാമം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ 16 മാല മാത്രമല്ല നമ്മൾ ജപിക്കണത് അല്ലെ, 2 മാല ജപിക്കണവരുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഇനി 2ൽ എത്ര ആവണം ലാവണ്യ മാതാജി? 2ൽ നിന്ന് 4ലേക്കാവണം, 4ൽ നിന്ന് 8ലേക്കാവണം, 8ൽ നിന്ന് 16ലേക്ക് വരണം. ഹരേ കൃഷ്ണ. സത്യസന്ധമായിട്ട് പറഞ്ഞു മാതാജിമാര്. അപ്പൊ ശ്രീല പ്രഭുപാദര് പറഞ്ഞിരിക്കണ നമ്മള് എങ്ങനെയാണ് ജപിക്കേണ്ടത്? എങ്ങനെയാണ്? ശ്രദ്ധയോടുകൂടി ശ്രദ്ധയോടുകൂടി ഭഗവാൻ ആദരവോടുകൂടി പറഞ്ഞിരിക്കണ ഭജതാം പ്രീതി പൂർവ്വകം പൂർവകം, ഭജതാം പ്രീതി പൂർവകം. അതാണ് ആർട്ട് ഓഫ് ഡിവോഷൻ അല്ലെ? ഭജതാം പ്രീതി പൂർവം. സൗദാമിനി മാതാജി 20 മാല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. വളരെ സന്തോഷം. അപ്പൊ നോക്ക്, ശീലപ്രഭുപാദര് പറഞ്ഞിട്ടുണ്ട് ചാൻഡ് വിത്ത് ലവ്. എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്? അയ്യോ, ഇനി 4 കൂടി ഉണ്ടല്ലോ കൃഷ്ണ, അങ്ങനെ വിചാരിച്ചല്ല. ഇനി 4 കൂടി ജപിച്ചാൽ അയ്യോ 16 ആകുമല്ലോ. ഇനി പിന്നെയും നാമം ചൊല്ലാനുള്ളൊരു സമയം എനിക്ക് തരണേ എന്ന് വിചാരിക്കണം. അപ്പൊ ശീലപ്രഭുപാദർ എന്താ പറയുക? ചാൻഡ് വിത്ത് ലവ്. നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ജപിക്കേണ്ടത്? സന്തോഷത്തോടു കൂടി ജപിക്കണം. അതായത് ആർക്ക് സന്തോഷം കിട്ടാനായിട്ട്? ആർക്കാണ് സന്തോഷം? ഭഗവാന് സന്തോഷം. ഭഗവാന് സന്തോഷം ലഭിക്കുന്ന വിധത്തിലാണ് ഭഗവാനെ നമ്മൾ കീർത്തിക്കേണ്ടത്. അപ്പോൾ മാത്രം അപ്പൊ നമുക്കും സന്തോഷം ലഭിക്കും. ഭഗവാന് സന്തോഷം ലഭിക്കുമ്പോൾ നമ്മൾക്കും സന്തോഷം ലഭിക്കും. അപ്പൊ ഭഗവാനെ കീർത്തിക്കണത് ഭഗവാന് സന്തോഷം ലഭിക്കുന്ന തരത്തിൽ വേണം നമ്മൾ ഭഗവാനെ കീർത്തിക്കാൻ, നാമം ജപിക്കാൻ. അപ്പൊ എന്ത് സേവനം ചെയ്യുമ്പോഴും ഭഗവാനെ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ കീർത്തനത്താൽ അല്ലെങ്കിൽ ജപത്താൽ ഭഗവാൻ സന്തോഷിക്കുന്നുണ്ടോ എന്ന ഒരു ചിന്തയോടുകൂടിയായിരിക്കണം നമ്മൾ ജപിക്കേണ്ടത്. അപ്പൊ ഇടയ്ക്ക് നമ്മുടെ ശ്രദ്ധയൊക്കെ വല്ലയിടത്തും പോകുമ്പോൾ അയ്യോ ഇപ്പൊ ഞാൻ ഭഗവാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വേറെ ഇപ്പൊ പല ഇതും ആലോചിച്ചിരുന്നാണല്ലോ നാമം ജപിച്ചത്, അത് പറ്റില്ല. ആരെ പറ്റി ചിന്തിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്? ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ ഭഗവത്ഗീതയിലെ 10ാമത്തെ അധ്യായത്തിലെ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാദ്യതേ. അല്ലെ? പ്രേമഭക്തിയോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുന്നത്, സദാ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. എന്താണ് പറയണത്? സന്തോഷത്തോടെ പ്രേമഭക്തി. അവിടെ വേറെ ഒരു ഓപ്ഷനും ഇല്ല. എങ്ങനെയുള്ള ഭക്തി ആയിരിക്കണം? പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. 10ൽ 10. 10ൽ 10 എന്ന് വെച്ചാൽ എന്താ? 10ാമത്തെ അധ്യായത്തില് 10ാമത്തെ ശ്ലോകം എന്താ പറയണത്? എന്താണ് ആ ശ്ലോകം? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ബുദ്ധിയോഗം തം യേന മാമുപയാന്തി. ഹരേ കൃഷ്ണ. ഹരി കൃഷ്ണ. അതായത് ഭഗവാന്റെ വാണിയാണ്. ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകുകയാണ്, നമ്മുടെ ഭാവമാണ് പ്രധാനം. ഭജതാം പ്രീതിപൂർവകം. പ്രധാനപ്പെട്ട അധ്യായങ്ങൾ 10, അത് 8 മുതൽ 11 വരെ ഉള്ളതാണ് എന്ത്? ചതുശ്ലോകി ഭഗവത്ഗീത. അതിൽ പറഞ്ഞിരിക്കണം. അപ്പൊ ഒന്ന് ആലോചിക്കുക, ഭഗവത്ഗീതയുടെ പൊരുളാണ് എന്ത്? ചതുശ്ലോകി ഭഗവത്ഗീത. അത് 10ാമത്തെ അധ്യായത്തില് 8 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങൾ. അതിലാണ് പറയുന്നത് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ഒരു ബുദ്ധിമാൻ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഭഗവാനെ
ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇത് അറിഞ്ഞു കഴിഞ്ഞ് അപ്പൊ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം. കൃഷ്ണ അവബോധം, നമ്മുടെ അവബോധം ഭഗവാനിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമ്മ സേവ ചെയ്യുമ്പോ അത് ബുദ്ധിയോഗം. നമ്മുടെ ബുദ്ധി എപ്പോഴാണ് പ്രവർത്തിച്ചു തുടങ്ങാം. അങ്ങനെ ഭഗവാന്റെ സേവനത്തിലൂടെ നമ്മൾക്ക് പരസ്പരം ബോധദീപ്തരാകുമ്പോ നമുക്ക് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രധാനപ്പെട്ട പോയിന്റ് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കണം കേട്ടാ. അപ്പൊ നമുക്ക് ശുദ്ധ ഭക്തന്മാരെന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളുടെ അതീതമായിട്ട് പ്രേമത്തോടു കൂടിയ ഭഗവത് സേവനത്തില് ഏർപ്പെടണം. അപ്പം നമ്മുടെ മനസ്സും ഭഗവാന്റെ ചരണകമലങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയാതെ നമ്മൾ 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും ഒക്കെ കീർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനില് മുഴുകിയിരിക്കും. അപ്പൊ ഒരു വിത്ത് പോലെ ഭക്തിയുത സേവനം എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഭക്തിയുടെ ബീജമാണ്. അതിനെ നട്ടിട്ട് പിന്നെ എന്തുകൊണ്ടാണ് നനച്ചെടുക്കുക? എങ്ങനെയാണ് അതിനെ നനച്ചു കൊടുക്കുക? നമ്മള് നാമജപം കൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം കൊണ്ട് കേട്ടും ചെയ്തും അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമ്മള് ഉറക്കെ ചൊല്ലണം. അപ്പൊ നമ്മുടെ അതുകൊണ്ട് കേൾക്കാൻ വേണം. കേട്ടും കണ്ടും ചൊല്ലിക്കൊണ്ടും ഇരുന്നാല് ആ വിത്ത് പതിയെ മുളച്ചു വരും. എന്നിട്ടോ ആധ്യാത്മികമായ ചെടി ക്രമേണ വളർന്നിട്ട് എവിടെ പോകും? മുകളിലേക്ക് പൊങ്ങി എവിടെ വരെ എത്തണം? നമുക്ക് എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ പാദത്തിൽ വരെ. ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ പാദരവിന്ദങ്ങളെ ആശ്രയിച്ച് അവിടെ വിശ്രമിക്കണം അല്ലെ? അതാണ് ഭക്തി ലത. അപ്പൊ ദിവസേന വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നമ്മൾ പരിപാലിക്കണം. എന്നാൽ മാത്രം ഒരു ചെടി വലുതാവുള്ളൂ, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് ഭഗവത് പ്രേമത്തിൽ മുഴുകി നമ്മൾ ഇങ്ങനെ വെള്ളം നനയ്ക്കുക, അതായത് നാമജപം കൊണ്ട് നമ്മൾ അതിനെ പോഷിപ്പിച്ചാല് പിന്നെ നമ്മളുടെ ഉള്ളില് ആ നാമം ഇങ്ങനെ കിടന്ന് പിന്നെ നാമം ചൊല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതായത് ഒരു മത്സ്യത്തിന് പിടിച്ച് പുറത്തിട്ടാൽ എന്ത് സംഭവിക്കും? അതിന് ശ്വാസം കിട്ടില്ല അല്ലെ? അതുപോലെ നമ്മൾക്കും ജപം കൂടാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പൊ നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ എന്താണ് 3 ലക്ഷം നാമം ജപിക്കുന്നാണ് പറയണത് ഒരു ദിവസം. എന്നാലോചിച്ച് നോക്കിയേ. അപ്പൊ ആ പരമാത്മ ചൈതന്യം നമ്മുടെ ഉള്ളില് ശരിക്കും അനുഭവപ്പെടാൻ തുടങ്ങും. ഈ നാമജപത്തിലൂടെ ഭഗവാനുമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടും. എന്ത് കിട്ടണം? ഒരു ബന്ധം. ആ ബന്ധം കിട്ടിക്കഴിഞ്ഞാല് ഭഗവാൻ തന്നെ ഉള്ളിലിരുന്ന് ഇപ്പൊ നമ്മുടെ അർജുനന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ നിയന്ത്രിച്ചതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ഭഗവാൻ നിയന്ത്രണം ഏറ്റെടുത്ത് ആ പരമാത്മ ചൈതന്യം നമ്മെ നിയന്ത്രിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ഭഗവാൻ നമ്മുടെ അന്തര്യാമിയായിരുന്നിട്ട് കൃഷ്ണാവബോധത്തോടെ നിരന്തരം നമ്മൾക്ക് ഉപദേശങ്ങൾ നൽകാനായിട്ട് തുടങ്ങും. അപ്പൊ അന്തര്യാമിയായിരുന്ന് കൃഷ്ണാവബോധത്തോടെ ജീവിച്ച് പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവ ചെയ്യാനായിട്ടുള്ള ഓരോ അവസരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ പ്രേമപൂർവമായിരിക്കണം ഭക്തൻ കൃഷ്ണന് വേണ്ടി സേവ ചെയ്യേണ്ടത്. അപ്പൊ നാമജപം ആണ് അതിനുള്ള ഏറ്റവും വലിയ ഒരു ഒരു വഴി. നമ്മളും ഭഗവാനും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട്. അപ്പൊ നാമരൂപേണയാണ് ഭഗവാൻ എന്ന് പറയണ അല്ലെ? നാമരൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ അപ്പൊ ഇത് നാമം ചൊല്ലി ഭഗവാൻ നമ്മുടെ അനുകമ്പയോടെ നമ്മുടെ ഹൃദയസ്ഥനായിട്ട് നമ്മുടെ അജ്ഞാനമാകുന്ന തമസിനെ, ഇരുട്ടിനെ ഭഗവാൻ അത് മാറ്റും. അതാണ് പറയണത്, ഇത് അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മിൻ ശ്രീ ഗുരവേ നമ. ആരാണ് അപ്പൊ അതിനെ ഹെൽപ്പ് ചെയ്യുക നമ്മളെ?
ഈ ഭഗവാനിലേക്ക് എത്തിപ്പെടാനായിട്ട് നമ്മള് ഗുരു ജ്ഞാനികളാണ്. ഗുരു അല്ലെ? ഗുരു ജ്ഞാനികളാണ്. നമ്മൾക്ക് വലിയ അറിവൊന്നുമില്ല. ഭഗവാനിൽ എങ്ങനെ എത്തും എന്നുള്ള വലിയ അറിവൊന്നുമില്ല. അപ്പൊ അതിന് സഹായിക്കുന്ന ആളാണ് ആര്? ഗുരു ഭഗവാന്റെ പ്രതിനിധിയായ ഗുരു. ഭഗവാന്റെ പ്രതിനിധിയായ ഗുരുവാണ് നമ്മളതിന് സഹായിക്കുന്നത്. അനുകമ്പയോടെ നമ്മുടെ ഹൃദയസ്ഥനായിട്ട് നമ്മുടെ അജ്ഞാനമാകുന്ന തമസ്സിനെ അകറ്റി ഗുരുനാഥൻ നമ്മളെ നേർവഴിക്ക് നയിക്കും. ആ ഗുരു എവിടെ നിന്നുള്ളതായിരിക്കണം? ഭഗവാന്റെ സന്നിധിയിൽ നിന്ന്. കൃഷ്ണ പരമ്പരയിൽ നിന്നുള്ള ഒരു ഗുരു, ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉള്ള പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ഗുരുവായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് ഭഗവാൻ തന്നെ നമ്മുടെ അടുത്ത് അറേഞ്ച് ചെയ്ത് തരും ഗുരുവിനെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവാണ് നാമസങ്കീർത്തനം ചെയ്ത് നടക്കുമ്പോൾ അദ്ദേഹത്തെ പലരും വികാരജീവി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പരിഹസിക്കാറൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളും കയ്യിലൊരു ജപസഞ്ചിയായിട്ട് നടന്നു കഴിഞ്ഞാൽ എന്താ ചോദിക്കുക ആൾക്കാര്? കൈക്കെന്താ പറ്റിയത് ചോദിക്കും അല്ലെ? ആദ്യം തന്നെ ഇതെന്താ അത്, കൈക്കെന്താ പറ്റിയത്, അങ്ങനെയൊക്കെയാണ് ചോദിക്കുക അല്ലെ? അപ്പോ ഇത് വട്ട് കേസാണ്, അങ്ങനെയൊക്കെ പല പല അഭിപ്രായങ്ങളും നമ്മൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പം ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ ഭഗവാൻ പ്രസാദിക്കൂ എന്ന് നമുക്കറിയാം. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പൊ എല്ലാരും വല്ലയിടത്തൊക്കെ പോകുമ്പോള് ടിക്കറ്റിന് പൈസ എടുത്തോ, അതേപോലെ ഇതൊക്കെ എടുത്തോന്ന് ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചോദിക്കുക? ജപസഞ്ചി ഒക്കെ എടുത്തു വെച്ചില്ലേ എന്ന് ചോദിക്കും അല്ലെ? ജപസഞ്ചി എടുത്തു വെച്ചാ പോകുമ്പോള് എപ്പോഴും നേരം കിട്ടുമ്പോഴും നമുക്കത് ജപിക്കാം എന്നുള്ളൊരു സന്തോഷമാണ്. ഗുരുവായൂരൊക്കെ പോകുമ്പോള് അധികം സമയം ക്യൂവിൽ നിന്നാൽ ഇപ്പൊ വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പോഴത്തേനും നമ്മൾ എന്തെടുക്കും കയ്യില്? ജപസഞ്ചി എടുത്തിട്ട് ഒരു മാല ജപിച്ചു കഴിയുമ്പോള് ആ തിരക്കും ഒന്നും ഒരു വിഷയമായിട്ട് നമുക്ക് തോന്നാറില്ല. മറ്റേതെന്താണ്? മുന്നിൽ നിൽക്കണവരൊന്ന് തട്ടിയാ മതി, അപ്പൊ കംപ്ലൈന്റ് ആയി. പിന്നെ അവര് ആ സുയോടുകൂടി ഒരു നോട്ടം, എന്തൊക്കെയാണ് ഇട്ടിരിക്കണത് അതൊക്കെ ശ്രദ്ധിച്ച് ഇങ്ങനെ. ഇപ്പൊ ഇത് ഒരാള് നമ്മുടെ കണ്ണില് പെടണേ ഇല്ല. ആര് ഇങ്ങനെ വന്നാലും കുഴപ്പമില്ല. അപ്പൊ അജ്ഞാന അന്ധകാരം മാറ്റിയിട്ട് കരുണ കാട്ടുന്നത് ഗുരുവാണ്. അപ്പൊ നിരന്തര ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ അനേക കോടി ജന്മങ്ങളില് നമ്മള് എന്തൊക്കെ ജന്മങ്ങളായിരുന്നു പണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല. നമുക്കറിയില്ല, ഭഗവാന് മാത്രമേ അറിയുള്ളൂ. നമ്മളെ ഏതൊക്കെ ജന്മങ്ങളിലൂടെ, എല്ലാ ജന്മത്തിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പുഴുവായിട്ടാണോ ജനിച്ചത്? അപ്പോഴും ഉണ്ടായിരുന്ന ഒരു പാമ്പായിരുന്നോ? അതും അറിയില്ല. അന്നും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്. ഒരു പന്നിയായിരുന്നോ? അതും അറിയില്ല. അന്നും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഭഗവാൻ അറിയാം ഏതൊക്കെ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു മനുഷ്യ ജന്മം കിട്ടിയിരിക്കണേ എന്നുള്ളത്. അപ്പൊ ഈ ഒരു കാരുണ്യം കാട്ടിയിട്ട് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടി. എന്നിട്ട് നമ്മൾ ഇത്രയും പ്രായമൊക്കെ ആയിട്ടാണ് എവിടേക്ക് എത്തിപ്പെട്ടത്? ഭഗവാന്റെ സേവയിലേക്ക്, കൃഷ്ണാവബോധം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തോ ഒരു നിമിത്തം കൊണ്ട് ഇത്ര ആൾക്കാര് നമ്മൾ കൂടിയിരിക്കണത് ഒരു നിമിത്തം കൊണ്ട് ഇതിലൊക്കെ വന്നുപെട്ടവരാണ്. അല്ലാണ്ട് ചെറുപ്പത്തിൽ തുടങ്ങി ഇപ്പൊ നമ്മുടെ ഭാഗവതനെ പോലെ 5 വയസ്സുള്ള ഒരു കുട്ടി കണ്ടിട്ടില്ലേ? അതൊക്കെ എത്രയോ പുണ്യം ചെയ്ത ആത്മാവാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടും മനുഷ്യ ജന്മത്തിൽ വന്നിരിക്കണ കുറേ പേരെ ഉദ്ധരിക്കാനുണ്ട് ആ കുട്ടി അല്ലെ? അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ അവതാരമായിരിക്കും അല്ലെ? എല്ലാവരിലും കൃഷ്ണപ്രേമം വളർത്താൻ വേണ്ടിയിട്ട്, ഭഗവത്ഗീത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭാഗവത് എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് ആ കുട്ടികളൊക്കെ ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് വന്നിരിക്കണം. അപ്പൊ ഒന്ന് ആലോചിച്ചു എത്ര കരുണാമയനാണ് ഭഗവാൻ. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസരം നമ്മൾക്ക് കിട്ടിയിരിക്കണം. കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഇസ്കോൺ, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ആ പ്രഭുപാദന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രം നമ്മളൊക്കെ ഇതിൽ വന്നുപെട്ടതാണ്. അപ്പൊ അത് ഒരിക്കലും മറക്കാതെ, ഇതിൽ നിന്ന് വിട്ടുപോകാതെ നമ്മൾ ഇനിയും മുന്നേറണം. ഇപ്പൊ നാമനിഷ്ഠ പ്രഭുവിന്റെ ഒക്കെ ഒരു കാരുണ്യം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഗ്രൂപ്പ് ഒരു ഇതും ചെയ്യാണ്ടെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾക്കൊരു അവസരം കിട്ടിയിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്തുക. പല കാര്യങ്ങളുണ്ടാവും നമ്മളെ പിന്നോട്ട് വലിക്കാനായിട്ട്, പലതും ഉണ്ടാവും. അതിലൊന്നും പറ്റി താഴേക്ക് പോകാതെ പിടിവള്ളിയായിട്ട് നാമജപത്തിന്റെ ആ ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മള് വളരെ കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് പോകണം. പല തടസ്സങ്ങളും ഉണ്ടാവും.
ഓരോരുത്തർ അത് പറയണത് നിസ്സാര കാര്യങ്ങൾക്ക് നമ്മള് ചിലപ്പോ ഇതൊക്കെ മതി, ഇനി ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ആരെന്ത് വേണമെങ്കിലും എന്ത് പറഞ്ഞാലും ഇതെന്റെ ഒരു രക്ഷയാണ് എന്ന് വിചാരിച്ചോണ്ട് വീട്ടിലുണ്ടാവും പലരും ഇനി മതിയാക്കെന്ന് പറയാനായിട്ട് കുറെ പേരുണ്ടാവും. പക്ഷെ നമ്മൾക്കൊരു അവസരം ഭഗവാനായിട്ട് തന്നിരിക്കുകയാണ്. അപ്പൊ അത് നല്ലോണം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളിൽ നിന്നും മുന്നോട്ട് പോയി എത്ര പേര് മുന്നോട്ട് പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കോഴ്സാണത്. അപ്പൊ നമ്മള് ഇനി ഓരോ പുസ്തകങ്ങള് പുതിയത് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് എത്ര പേർക്ക് താല്പര്യം ഉണ്ടെന്ന് അറിയാനും കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് സീരിയസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമ്മള് കൂടുതൽ ഇതിൽ ആഴത്തിൽ പഠിക്കാനുള്ളത് ഭക്തി രസാമൃത സിന്ധുവാണ്. അതെന്ന് പറയണത് അത്രയും താല്പര്യമുള്ളവർക്ക് മാത്രം പഠിച്ചിട്ട് കാര്യമുള്ളൂ. ആ പ്രേമ ഭാവത്തിൽ എത്തിയവർക്ക് മാത്രമാണ് ഭക്തി രസാമൃത സിന്ധു ഒക്കെ പഠിച്ചിട്ട് അത് മനസ്സിലാക്കി അത് ആചരിക്കാനും ഒക്കെ സാധിക്കുള്ളൂ. പിന്നെ വെറുതെ നമ്മള് പഠിച്ച് കുറെ സർട്ടിഫിക്കറ്റ് ഭക്തിശാസ്ത്രം ഇതൊക്കെ സർട്ടിഫിക്കറ്റ് മേടിച്ച് വെച്ചോണ്ട് കാര്യമില്ല. നമ്മൾ തന്നെത്താൻ ഉയരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. അപ്പൊ അത് കാരണം ഈ പറയുന്നതൊക്കെ നിസ്സാര ഇതുകൾക്ക് വേണ്ടി നമ്മൾ പിറകോട്ട് പോവരുത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ജന്മ ലക്ഷ്യം തന്നെ എന്താണ്? പതിതരായ ആത്മാക്കളെ ഭഗവാനില് എത്തിക്കുക എന്നതാണ്. അപ്പൊ വിശുദ്ധമായ ഒരു ഭക്തന്റെ ഹൃദയത്തില് ഭഗവാൻ വസിച്ച് അജ്ഞാന അന്ധകാരം മാറ്റിയിട്ട് കരുണ കാട്ടുന്നു. അപ്പൊ എന്താണ്? നിരന്തരം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ അനേക കോടി ജന്മങ്ങളിലെ ഭൗതികത സമ്പർക്കം മൂലം അടിഞ്ഞുകൂടിയ പാപങ്ങളൊക്കെ പൊടിപടലങ്ങളൊക്കെ നീങ്ങിപ്പോന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ എന്താണ്? ശിക്ഷാഷ്ടകം എല്ലാ ദിവസവും വായിക്കാനാണ് അല്ലെ? നമ്മളൊക്കെ എല്ലാ ദിവസവും വായിക്കാറില്ലേ? അപ്പൊ അതില് എന്താ പറയണത്? ജപം കൊണ്ട് മാത്രമാണ് നമ്മള് ആ ജന്മാന്തരങ്ങളിലായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിപടലങ്ങളെ മാറ്റി അത് ചേതോ ദർപ്പണ മാർജനം. അപ്പൊ നാമജപം കൊണ്ട് മാത്രമാണ് മനസ്സിലെ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ മാറ്റാൻ സാധിക്കുള്ളൂ അല്ലെ? സൗദാമിനി മാതാജി ആ 4 വരി ഒന്ന് ചൊല്ലിയേ. ചേതോ ദർപ്പണമാർജനം ഭവമഹാധാവാഗ്നി നിർവാപനം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവതോ ജീവനം ആനന്ദബുദ്ധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃത ആസ്വാദനം സർവാത്മസവനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സന്തോഷം. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കലിയുഗത്തില് അവതാരമെടുത്തതാണ്. നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രാധാഭാവത്തിലാണ് അവതരിച്ചത് അല്ലെ? രാധയുടെ പാത അത് പടലങ്ങൾ മാറ്റി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന ജനന മരണ വൃത്തിയുടെ അഗ്നിയെ ശമിപ്പിക്കുന്ന ശ്രീകൃഷ്ണ സങ്കീർത്തനം വാഴ്ത്തപ്പെടട്ടെ. പരമപ്രധാനമായ ഈ അനുഗ്രഹ കിരണങ്ങൾ എല്ലാ ആധ്യാത്മിക ജ്ഞാനത്തിന്റെയും ജീവനാകുന്നു. ഏതൊന്നിനായി നാം ഉത്സുകരായിരിക്കുന്നുവോ ആ ദിവ്യാമൃതം നുകരാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഭഗവാൻ തന്നെ ഉറപ്പിച്ച് പറയാണ്, നാമജപത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളത് ഭഗവാൻ തന്നെ ഉറപ്പിച്ചു പറയുന്നു. ആ പരിശുദ്ധ നാമത്തിന് മാത്രമേ സർവ അനുഗ്രഹങ്ങളും നൽകാനുള്ള കഴിവുള്ളൂ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് നാമം ജപിക്കാൻ തന്നെ സാധിക്കുള്ളൂ. ഈ നാമം മഹാമന്ത്രമാണ്. ഈ മഹാമന്ത്ര ജപം നമുക്ക് സാധിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. അപ്പൊ സർവ അനുഗ്രഹങ്ങളും നൽകാൻ സാധിക്കുന്ന ഈ മഹാമന്ത്ര ജപം നമ്മള് എപ്പോഴും കൂട്ടുപിടിച്ചേ പറ്റൂ. അപ്പൊ എങ്ങനെയായിരിക്കണം? ഒരു ഗുരുവിനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മള് വിനയത്തോടെ, എളിമയും വിനയവും സഹിഷ്ണുതയും ഉള്ള മറ്റുള്ളവരെ ബഹുമാനം ഉണ്ടായിരിക്കണം. നമുക്ക് എപ്പോഴും ഒരു എളിമ വേണം,
മറ്റുള്ളവരോടൊരു ബഹുമാനം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമ്മള് എല്ലാവരെയും തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മഹദേന കീർത്തനീയ സദാഹരി. നാമം ജപിക്കണവരെപ്പോഴും എങ്ങനെയുള്ളവരായിരിക്കണം? തൃണാദപി സുനീചേന, ഒരു പുല്ലിനേക്കാൾ എളിമയുണ്ടായിരിക്കണം. പിന്നെ തരോരപി സഹിഷ്ണുന, ഒരു മരത്തേക്കാൾ, ഒരു മരം എവിടെ പോകുമ്പോഴും ഒരു കോടാലി കയ്യിലുണ്ടെങ്കിൽ അയാളൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകുക മരത്തിന്റെ ഇരത്ത് വരുമ്പോൾ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളായാലും ഒരു വെട്ടൂത്തി എന്തുണ്ടെങ്കിലും ആ മരത്തിനൊന്നും ഒരു കൊമ്പൊടിച്ചുകൊണ്ട് പോകും. അങ്ങനെ എന്ത് പറഞ്ഞാലും അത് തരോരപി സഹിഷ്ണുന, മരത്തെ പോലെ സഹിഷ്ണുതയുള്ളവരായിരിക്കണം. പിന്നെ അമാനിന മാനദേന കീർത്തനീയ സദാഹരി. എപ്പോഴാണ് അമാനിന മാനദേന? എല്ലാവരോടും ബഹുമാനത്തോടു കൂടി കീർത്തനീയ സദാഹരി, എപ്പോഴും ഹരിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ സഹവാസം ഇതിന് അത്യാവശ്യമാണ്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കൂടെ നമ്മള് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യമാണ്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനായിരിക്കണം നമ്മുടെ പ്രാപ്യസ്ഥാനം. പൂർണ്ണമായ കൃഷ്ണാബോധത്തോടെ ഭക്തിയുത സേവനം നമ്മള് എന്ത് ചെയ്യണം? സേവനം അനുഷ്ഠിക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഭൗതികമായ കർമ്മഫല ആസക്തിയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടി. നാമം ജപിക്കും തോറും നമ്മൾക്ക് ആസക്തിയൊക്കെ കുറഞ്ഞു വരും. അപ്പൊ ഓരോ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ജപിക്കാമെന്നല്ല തീരുമാനിക്കേണ്ടത്, ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് നാമം ജപിക്കണം എന്ന് ചോദിക്കുക. ആദ്യം നമ്മൾ വിചാരിക്കും 10 മാല 2 മാല ജപിക്കുക എന്ന് വിചാരിച്ച് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ജപിച്ചു തുടങ്ങുക. പക്ഷേ ഓരോ മാല ജപിക്കും തോറും നമുക്ക് മനസ്സിലാകും ഇത് നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. ശുദ്ധിയില്ലാത്ത ഹൃദയത്തിൽ ഭഗവാൻ വസിക്കില്ല, അത് ഉറപ്പല്ലേ? നമ്മൾ എപ്പോഴും പൂജാമുറിയാണ് അല്ലെ ഏറ്റവും വൃത്തിയായിട്ട് വെക്കുക. എന്തിനു വേണ്ടിയാ? ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലല്ലേ ഭഗവാന്റെ സാന്നിധ്യം കൂടുതൽ വേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ ദിവസം ചൂലെടുത്ത് നമ്മുടെ ഹൃദയം അടിച്ചു വരിക. ആ പ്രക്രിയയാണ് എന്ത് ചെയ്യണത്? നാമജപം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങള് അടിച്ചു വാരി ഒരു മൂലയിൽ കൂട്ടിയിടല്ല ചെയ്യേണ്ടത്, അടിച്ചു വാരി പുറത്ത് കളയുക തന്നെ വേണം. അതാണ് നാമജപം കൊണ്ട്. അപ്പൊ എല്ലാം ഉത്ഭവിച്ചതും എല്ലാം നിലനിൽക്കുന്നതും എല്ലാം അവസാനിക്കുന്നതും ഭഗവാനിൽ തന്നെയാണ് എന്നൊരു ബോധം നമ്മൾക്കറിയണം. ഞാൻ എൻ്റെ ഇത് എനിക്കാണ്, അതെല്ലാം ഒരു സങ്കല്പം മാത്രമാണ്. ഇതൊന്നും ഈ ഭൗതിക നേട്ടങ്ങളും ബന്ധുമിത്രാദികളും ഒന്നും ശാശ്വതമല്ല. നമ്മൾ വന്നത് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പോകും അല്ലെ? അപ്പൊ ഇത് ലോകത്തിലെ ഒരേ ഒരു സത്യം ഏതാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ കലികാലത്തില് എന്ത് വേണം? ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചത്. ഭഗവാന്റെ നാമമാഹാത്മ്യത്തെ കുറിച്ച് പല നമ്മളിത് വെറുതെ പറയുന്നല്ല, ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പത്മപുരാണത്തിലും ബൃഹത് നാരദീയ പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ധ്യായം കൃതേ ജന്യജൈസ് ത്രേതായം ദ്വാപരേ അർച്ചയാൻ തദാപ്നോതി കലൗ സങ്കീർത്തിയ കേശവം. അതായത് സത്യയുഗത്തില് ധ്യാനത്തിലൂടെയും ത്രേതായുഗത്തില് യജ്ഞത്തിലൂടെയും ദ്വാപര യുഗത്തിലെ വിഗ്രഹ ആരാധനയിലൂടെയും നേടിയിരുന്ന ഫലങ്ങളെല്ലാതും കലിയുഗത്തില് ഭഗവാൻ കേശവന്റെ നാമസങ്കീർത്തനത്തിലൂടെ നേടാൻ സാധിക്കും എന്നാണ് ഇതിലൊക്കെ എഴുതി വച്ചിരിക്കണേ. അപ്പൊ 3 പുരാണങ്ങളിലും ഒരേ കാര്യമാണ് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാമത്തിന്റെയും ഭഗവാന്റെയും പ്രാധാന്യമാണ് നമുക്കിവിടെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ തന്നെ 10-ാം അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് യജ്ഞാനം, ഓർമ്മയുണ്ടോ? യജ്ഞാനം ജപ യജ്ഞോസ്മി അല്ലേ? യജ്ഞാനം ജപ യജ്ഞോസ്മി, അതായത് യജ്ഞങ്ങളിൽ ജപയജ്ഞമാണ് ഭഗവാൻ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ എല്ലാതും ഇത് ഭഗവാൻ തന്നെ പറഞ്ഞു വെച്ചിട്ടാണ്. അക്ഷരശുദ്ധിയോടെ ആയിരിക്കണം നമ്മൾ ജപിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കുക? സ്പീഡൊക്കെ കൂടിക്കോട്ടെ, പക്ഷെ വല്ലാണ്ട് സൂപ്പർ ഫാസ്റ്റ് പോണ പോലെ നമ്മള്
പകുതി വിഴുങ്ങിക്കൊണ്ട് നാമം ജപിക്കാൻ പാടില്ല. ഈ അക്ഷരങ്ങളൊക്കെ ഭഗവാനെ കേൾപ്പിക്കണം. ഏതൊക്കെ അക്ഷരം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ അക്ഷരങ്ങൾ മുഴുവനും കൃഷ്ണന്റെ പരിപാവനമായ പ്രാതിനിധ്യമാണ്. അത് ഏറ്റവും ലളിതമാണ്, പവിത്രവുമാണ്. ഇതൊരു യജ്ഞമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ പല പല അക്ഷരങ്ങൾ കയറി വരരുത്, പലതും കേൾക്കാൻ പാടില്ല. ശരിക്കും നാമം ജപിക്കുമ്പോള് എല്ലാ അക്ഷരങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ വേണം ജപിക്കാനായിട്ട്. അനിത മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്തേ, എന്നിട്ട് ഒന്ന് ചൊല്ലിയേ നാമം. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഒന്ന് ആ നാമം ഒന്ന് ജപിച്ച് കാണിച്ച് കേൾപ്പിച്ചു കൊടുത്തേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. ആ സ്പീഡിന് ചൊല്ലുമ്പോ എങ്ങനെയാണ് ഓരോരുത്തർ ചൊല്ലാറെന്നുള്ളത് നമുക്ക് കേട്ടിട്ടുണ്ടല്ലേ? പലതും പല അക്ഷരങ്ങളും വിഴുങ്ങി പോകും. ഒരു രാമ ഉണ്ടാവില്ല, ഒരു കൃഷ്ണ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൃഷ്ണ ഉണ്ടാവുള്ളൂ, കൃഷ്ണ എന്നുണ്ടാവില്ല. അങ്ങനെ പലതും വിഴുങ്ങി കളഞ്ഞിട്ടൊക്കെയാണ് ഓരോരുത്തര് ചൊല്ലുക. അപ്പൊ അത് കൂടെ ചൊല്ലുമ്പോഴോ അതിനേല് നമ്മൾക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും അല്ലെ? അപ്പൊ ശരിക്കും എങ്ങനെയാണ് ചൊല്ലേണ്ടത്? എല്ലാ വാക്കുകളും ശരിക്കും എടുത്തുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചിലര് ഹരേ രാം രാം രാമ ഹരേ ഹരേ. അതായാലും ഇതില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പൊ മന്ത്രജപം എങ്ങനെയായിരിക്കണം? രുചിയോടെ, അത് ശരിക്കും പരിപാവനമായിട്ട്. ഭഗവാന്റെ പ്രാതിനിധ്യമാണ്, ഏറ്റവും ലളിതമാണ്, പവിത്രവുമാണ് ഈ യജ്ഞം. അപ്പൊ മന്ത്രജപത്തിലൂടെ ഭഗവാനിൽ രുചി വന്ന് ഭഗവാൻ മാത്രം മതി എനിക്ക് എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നതായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ നാമം ചൊല്ലാനായിട്ട്. അപ്പൊ ഭഗവാൻ അവരുടെ നന്മയ്ക്കായി ഭഗവാൻ ആ മായയുടെ ആവരണം അങ്ങ് മാറ്റി അവരുടെ ഉള്ളിൽ എന്ത് നിറയ്ക്കും? ജ്ഞാനമാകുന്ന പ്രകാശത്തെ കൊളുത്തുന്നു. അതാണ് ചെയ്യണത്. അതായത് അവർക്കൊരു അറിവ് കൊടുക്കും. ശരിക്കും ഇതൊക്കെ വായിക്കാനും മനസ്സിലാക്കാനും ഉള്ള അറിവ്, ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ സംസ്കൃതത്തിലാണ് അല്ലെ? നമ്മൾ പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ നമ്മുടെ ഇതാണ് നാരായണീയം വായിക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായോ ഈ ഭട്ടതിരിപ്പാട് വേറൊരാൾക്കും വായിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇതൊക്കെ എഴുതി വെച്ചിരിക്കണെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. കടിച്ചാ പൊട്ടാത്ത പോലത്തെ വാക്കുകളൊക്കെ. പക്ഷെ ഒരു 3-4-5 വട്ടം വായിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ എളുപ്പമായി തീരും. അപ്പൊ നമ്മള് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാലേ ഭഗവാൻ തന്നെ അതിനുള്ള അറിവ് അല്ലെങ്കിൽ ജ്ഞാനം നമ്മൾക്ക് തന്നിരിക്കും. അപ്പൊ നാമജപത്തിന്റെ നേട്ടം എന്താണ്? നാമം ജപിക്കുന്നതുകൊണ്ടുള്ള നേട്ടം എന്താണ്? എന്തായിരിക്കും? ഇപ്പൊ ഇത്രയും പറഞ്ഞെന്ന് നാമജപത്തിന്റെ നേട്ടം എന്ന് പറഞ്ഞ്. മനസ്സിലെ മാലിന്യങ്ങളൊക്കെ മാലിന്യം മാറും, ഉയർച്ച, അഹങ്കാരം കുറയും, അടുക്കാൻ സാധിക്കുന്നു. പിന്നെയും അല്ലെ? പിന്നെയും ഇത് ജപിക്കണം തോന്നും അല്ലെ? ശ്രീല പ്രഭുപാദർ ഒരിക്കൽ ഒരു ഭക്തൻ ചോദിച്ചു, എന്തിനാണ് നാമം ജപിക്കണേന്ന്. അപ്പൊ ശ്രീല പ്രഭുപാദർ എന്താ പറഞ്ഞത്? വീണ്ടും വീണ്ടും ജപിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ്? വീണ്ടും വീണ്ടും ജപിക്കാൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കണേന്ന്. അതായത് നമ്മൾക്ക് രുചി കൂടി വരും. നാമം ജപിക്കും തോറും, ശ്രദ്ധയോടുകൂടി നാമം ജപിക്കും തോറും നാമത്തിന്റെ രുചി കൂടി വരും. അപ്പൊ വീണ്ടും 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 ജപിക്കാൻ തോന്നും. അങ്ങനെ വീണ്ടും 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 ജപിക്കാൻ തോന്നണ വല്ലവരുണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തിയേ. പക്ഷെ എനിക്ക് തോന്നാറുണ്ട് മാതാജി. പക്ഷെ എനിക്ക് ഹരേ കൃഷ്ണ മാതാജിണ്ട്, സൗദാമിനി മാതാജിണ്ട്, രാജ്യ മാതാജിണ്ട്, ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ, സന്തോഷം. അപ്പൊ
വീണ്ടും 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 ശ്രീലപ്രഭാതരിച്ചോണ്ട് ഒരു ശിഷ്യൻ ചോദിച്ചാണ് എന്തിനാണ് നാമം ജപിക്കണേ? അപ്പൊ പറഞ്ഞ് വീണ്ടും വീണ്ടും ജപിക്കാൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കണേന്ന്. അപ്പൊ അതുപോലെ നമ്മൾക്കും നാമജപത്തിനോടൊരു രുചി വരണം, അല്ലെ? അപ്പൊ ആ രുചി വരുമ്പോ ചിത്തശുദ്ധി വരും, അഹങ്കാരം മാറും, മതം മാറും, മാത്സര്യം മാറും, കാമം മാറും. ഇതെല്ലാം ജപത്തിലൂടെ മാറി മനസ്സ് കണ്ണാടി പോലെ തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് ഈ വൈഷ്ണവരുടെയൊക്കെ മുഖം ഭയങ്കര ഒരു എന്താണ് തെളിഞ്ഞിരിക്കണ പോലെ തോന്നുന്നു, അല്ലെ? എന്തോ ഒരു നല്ലൊരു ഐശ്വര്യമുള്ള മുഖം എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെ? അത് കണ്ടു കഴിഞ്ഞാല് വളരെ ഐശ്വര്യം എന്ന് തോന്നും. അതെന്താണ്? അവരുടെ മനസ്സൊക്കെ തെളിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് അതെല്ലാം മുഖം മനസ്സിന്റെ കണ്ണാടി എന്നല്ലേ പറയാ. അപ്പൊ ആ മുഖത്ത് കണ്ടു കഴിഞ്ഞാല് കണ്ണാടി പോലെ തിളങ്ങും. നമ്മളൊക്കെ എൻ്റെ ഒന്നും അങ്ങനെ അല്ല കേട്ടാ, അങ്ങനെ കറുത്തിരിക്കണ. അപ്പൊ പിന്നെ കണ്ണാടി പോലെ പോയിട്ട് എന്താവാനായിട്ട്, അല്ലേ? അപ്പൊ അവരൊക്കെ ഒരു പല ജന്മങ്ങളിൽ ഇങ്ങനെ ജപിച്ച് വന്നിട്ട് അവരുടെ മുഖമൊക്കെ കണ്ണാടി പോലെ തിളങ്ങി വരികയാണ്, അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ് പല പല ചിന്തകളിലേക്ക് പോകാതെ ഭഗവാന്റെ പാദത്തിൽ തന്നെ ചേർത്ത് വെക്കാൻ ശ്രമിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നാമം ജപിക്കേണ്ടത്. അപ്പൊ പുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാൻ തന്നെ സാധിക്കുള്ളൂ. ഈ മാല കൈകൊണ്ട് തൊടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? പുണ്യം വേണം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നാമം ജപിക്കാൻ ചെയ്യാം. ഇപ്പൊ അക്രൂരൻ ഇല്ലേ, ഭഗവാന്റെ തന്നെ അക്രൂരൻ കൂട്ടുകാരൻ, അതായത് അക്രൂരൻ എന്ന് വെച്ചാല് കംസന്റെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, അല്ലെ? ഭഗവാൻ കൃഷ്ണന്റെ ഒരു നോക്ക് കാണാനായിട്ട് എന്നും വിചാരിക്കും, ഭഗവാനെ ഒന്ന് കാണാനായിട്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു. അപ്പൊ എന്ത് ചെയ്ത്? കംസൻ കുറേ പേര് ആ കൊട്ടാരത്തിലുണ്ട്, പക്ഷെ കംസൻ അക്രൂരനെ വിളിച്ചിട്ടാണ് ദൂത് കൊടുത്തയക്കുന്നത്, കൃഷ്ണനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞയക്കണത്. അപ്പൊ കുറെ ഭൃത്യന്മാരുണ്ടായിരുന്നിട്ടും ഭഗവാന് സന്ദേശം കൈമാറാനുള്ള ഒരു യോഗം അക്രൂരന് ലഭിച്ചു. അപ്പൊ ആര് എവിടെ ഇരുന്ന് ഭഗവാനെ വിളിച്ചാലും ആ പരമാത്മാവിന്റെ അനുഗ്രഹം അവരെ തേടിയെത്തും, ഭഗവാന്റെ അനുഗ്രഹം തേടിയെത്തും. അപ്പൊ ഭഗവാൻ തന്നെ അശുദ്ധ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കും. അപ്പൊ ഭഗവാൻ പരമാത്മാവിന്റെ രൂപത്തിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലിരിക്കുന്നുണ്ട്. ആ എല്ലാ ചിന്തയും ഭഗവാൻ നമ്മളെ കാണുന്നു. അപ്പൊ നാമത്തിന് ആകർഷണ ശക്തി ഉണ്ട്. സർവാകർഷകനാണ് കൃഷ്ണൻ. അതുപോലെ നാമത്തിനും എന്തുണ്ട്? ആകർഷണ ശക്തിയുണ്ട്. സർവാകർഷകനായ കൃഷ്ണന്റെ നാമവും അതുപോലെ തന്നെ ആകർഷണമാണ്. ഇപ്പൊ നാമത്തിന് ആകർഷണമുണ്ട്, ശക്തിയുടെ. സർവാകർഷണനായ കൃഷ്ണനും നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുപോലെ നാമജപം എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളെയൊക്കെ നമ്മൾ കുറേ പാപങ്ങൾ പല ജന്മങ്ങളിലായി ചെയ്തു വെച്ചിട്ടുണ്ടാവും. ആ പാപങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു ആസുര ശക്തി കൂടി നാമത്തിനുണ്ട്. അതറിയാത്ത മൂഢന്മാരാണ് പല വഴിപാടുകളൊക്കെ ആയിട്ട് കഷ്ടകാലം വരുമ്പോ ഓടി നടക്കുന്നത്. ഇതാണ്, അവര് എന്ത് ചെയ്താൽ മതി? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതി എന്ന് പറഞ്ഞത്. അതിപ്പോ അവരോട് എന്ത് പറഞ്ഞാൽ മതി? കുറെ കാശുമായിട്ട് അവിടെ ഇവിടെ ഓടി നടക്കാണ്ട് നാമം ജപിക്കുക, ഒരു മാല എടുത്ത് വെച്ച് ജപിക്കുക. അപ്പൊ നമ്മളോട് പറയും ഏത് യുഗത്തിലാണെന്ന് നിങ്ങൾ, അല്ലെ? നമ്മൾ വല്ല പ്രാചീന യുഗത്തിലുള്ള ആൾക്കാരാണ് ഈ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കളിയാക്കാൻ നോക്കും. പക്ഷെ ശരിയായ കാര്യം പറയുമ്പോ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മള് നാമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്തിരിക്കണം. ശങ്കരാചാര്യർ തന്നെ പറഞ്ഞു, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതി. അപ്പൊ ശങ്കരാചാര്യരും ശിഷ്യന്മാരും ഒക്കെ കാശിയിലെ തെരുവോരത്തൂടി പോകുമ്പോഴാണ് ഒരാള് പാണിനിയുടെ വ്യാകരണം തേടിയിട്ട് വ്യാകരണം പഠിക്കാൻ വേണ്ടി നടക്കണം, പ്രായമായ ഒരാള്. അപ്പൊ പറഞ്ഞ ഈ സമയത്ത് ഈ വ്യാകരണം തേടി നടക്കാതെ എന്ത് ചെയ്യണം? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സർവപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി കിഞ്ചി കരണേ. വേറെ ഒരു രക്ഷയില്ല. എന്ത് ചെയ്താൽ മതി?
ഗോവിന്ദനെ ഭജിക്കൂ എന്ന് പറയുന്നത് അല്ലെ. ഗോവിന്ദനെ ഭജിക്കൂ. നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഏറ്റവും വലിയ ആയുധമാണ് നാമജപം. അപ്പൊ നമ്മള് ഭജിച്ചുകൊണ്ടേയിരിക്കുക. ആര് വേണേലും കളിയാക്കട്ടെ അല്ലെ. അപ്പൊ ഈ ശരിക്കും ഗുരുവായൂരൊക്കെ ഏകാദശിക്ക് അതിന്റെ പിന്നാലെ, ഭഗവാന്റെ പിന്നാലെ ആൾക്കാർ ഓടുന്നത് എന്താണ്? നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ടുള്ള ഒരു വഴിയാണ് എന്ത്? നാമജപം. നാമം ജപിച്ചുകൊണ്ടാണ് അവര് അതിന്റെ പിന്നാലെയൊക്കെ ഓടുന്നത്. അപ്പൊ ആത്മീയ സാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നാമ ഉപാസന. നാമോപാസന നമ്മുടെ ചിന്തനെയൊക്കെ കുറച്ചു കൊണ്ടുവരാനും ഭഗവാന്റെ ആ നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും. അപ്പൊ നാമമാണ്, ഭഗവാനാണ് എന്റെ മനസ്സിൽ ഉറപ്പിക്കുന്നത്. എന്താണ് ഈ നാമത്തിന്റെ അർത്ഥം? എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ 16 വാക്യന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ എനിക്ക് സേവനം കൂടുതലായിട്ട് തരണം, അതാണ് മാതാജി. അതെ അതെ അതെ. രാധാദേവിയോട് പ്രാർത്ഥിക്കണം നമ്മള് അല്ലേ. എന്ത്? ഭഗവാനെ കൃഷ്ണന്റെ സേവനത്തില് എന്നെ കൂടി പങ്കാളിയാക്കണേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാന്റെ സേവനത്തില് രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്തും രാധാറാണിയോട് പറയുമ്പോഴാണ് ഭഗവാൻ വേഗം കേൾക്കാം. അപ്പൊ രാധാറാണിയോട് പറയണ, ഭഗവാന്റെ സേവനത്തില് എന്നെ കൂടി ഒന്ന്, എന്റെ ചിന്ത ഭഗവാനിൽ നിന്ന് അകലാതെ നോക്കണേ. ഭാവം അറിഞ്ഞ ജപിച്ചാലാണ് അതിന് ശക്തി കൂടുതൽ കിട്ടുക. അപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോൾ ആ ഭാവം അറിഞ്ഞുകൊണ്ട് ജപിക്കണം. പിന്നെ 10ാമത്തെ ഭഗവത്ഗീതയിലെ 10ാമത്തെ അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകം, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. അതായത് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് പൂർണ്ണമായി മനസ്സിലാക്കിയ വിവേകശാലികൾ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളറിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ആത്മാർത്ഥതയുള്ള ഒരാള് ഒരു ഗുരുമുഖത്ത് തന്നെ ഹരിനാമ ദീക്ഷ സ്വീകരിക്കണം. പിന്നെ ദീക്ഷ സ്വീകരിച്ച് യമനിയമങ്ങളൊക്കെ അനുസരിച്ച് അങ്ങനെ അപരാധം കൂടാതെ, ഏറ്റവും പ്രധാനമാണ് നാമജപത്തില് നമ്മള് 10 അപരാധങ്ങൾ ഇല്ലാതെ ഇരിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ നാമജപം തുടങ്ങുക അല്ലെ. ആ 10 അപരാധം കൂടാതെ നാമം ജപിക്കാൻ പ്രാപ്തനാകുന്നു. അപ്പൊ ആത്മാർത്ഥമായി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണം? പാടുകയും ആടുകയും ആനന്ദ നൃത്തം ആടുകയും ഒക്കെ ചെയ്യും അല്ലെ. ജപിക്കുന്ന വ്യക്തിക്ക് ഉടനടി ഭഗവാനുമായി ബന്ധം ഉണ്ടാവുകയാണ് ചെയ്യണം. അതുകൊണ്ടാണ് അവര് പാടണേം ആടണേം ഒക്കെ ചെയ്യണത്. അപ്പൊ ഭഗവാന് സേവന മനോഭാവം വികസിച്ച് ഭാവാവസ്ഥയിൽ എത്തിയാൽ മാത്രമാണ് നമ്മൾക്ക് അങ്ങനെ പാട്ടും ആട്ടവും ഒക്കെ വരിക അല്ലെ. അപ്പൊ മഹാമന്ത്രം എന്നാണ് ഇതിനെ വിളിക്കണത്. നാമജപത്തിന് ഈ 16 ഇതുകളുള്ള ഇതാണ് മഹാമന്ത്രം എന്ന് വിളിക്കുന്നു. പിന്നെ 18,000 ശ്ലോകമുള്ള ഭാഗവതത്തിലും വ്യാസദേവൻ ഭഗവാനെ കീർത്തിക്കുന്നുണ്ട് അല്ലെ. അതേപോലെ പലയിടത്തും പല ഇതികളിലും ഉണ്ട്. അതീവ രുചിയോടെയുള്ള തുടർച്ചയായ നാമജപം ഒരു പുരോഗമിച്ച ഭക്തന്റെ വിശേഷ അനുകൂലമാണ്. എന്നാൽ അപരാധങ്ങളോടെ ജപിക്കുന്നവരോടും തുടർച്ചയായി ജപിക്കണമെന്നാണ് ഭഗവാൻ പറയുക. എന്താണ്? തെറ്റുണ്ടായാലും ജപിച്ചോളൂ. ജപിച്ച് വരുമ്പോൾ എന്താവും? തെറ്റൊക്കെ മാറിക്കിട്ടും. ആരംഭത്തിലെ അപരാധങ്ങളൊക്കെ ജപിച്ചാലും വീണ്ടും ജപിക്കുമ്പോൾ എന്താവും? നമ്മുടെ അപരാധമൊക്കെ മാറി. കുലശേഖര ആൾവാര് തന്നെ പറയുന്നത്, ജിഹ്വേ കീർത്തയ കേശവം. ഭഗവാൻ കേശവനെ സ്മരിക്കൂ. കീർത്തയെ കേശവം, കേശവനെ സ്മരിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര സ്മരിച്ചാലും സ്തുതിച്ചാലും നമ്മുടെ കീർത്തനങ്ങളെ പരമപുരുഷനെ സന്തുഷ്ടനാക്കി അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വഴിയൊരുക്കും എന്നാണ് പറയുന്നത്. പിന്നെ നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂറിന്റെ അദ്ദേഹം
ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത് അല്ലെ. എന്നിട്ടും തിരുനാമത്തിന്റെ ജപം ആചാര്യൻ എന്നുള്ളൊരു പേര് അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പൊ 5 വായ്കൾ കൊണ്ട് സംസാരിക്കുന്നത് പോലെ ആണത്രേ നാമം ജപിക്കുക. അത്രയും 5 വായ ഉണ്ടായാലും പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വിനയാന്വിതനാണ് ഹരിദാസ് ഠാക്കൂർ. അദ്ദേഹത്തെ ഒന്നും അനുകരിക്കാൻ പോലും നമുക്ക് സാധ്യമല്ല. പക്ഷെ നമ്മുടെ ആചാര്യന്മാര് ഇതൊക്കെ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഓരോ നിമിഷവും ഭഗവാന്റെ നാമം ഉച്ചരിക്കണം എന്നാണ് ശ്രീല പ്രഭുപാദര് തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇപ്പൊ സമയമായി എന്ന് വിചാരിക്കണ. പറഞ്ഞാലും തീരില്ല അല്ലെ. ഇനിയും ഉണ്ട് നമ്മുടെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ നാമജപത്തിന്റെ പ്രാധാന്യങ്ങളുണ്ട്. ഇനി ബാക്കി നമുക്ക് അവസാനത്തെ ക്ലാസ്സിൽ കുറച്ചും കൂടി പറയാം. അപ്പൊ ഹരേ കൃഷ്ണ. ഇനി ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കണം. ഹരേ കൃഷ്ണ. ജയ കൃഷ്ണ മാതാജി. അടുത്ത ക്ലാസ്സിന് എന്നാ മാതാജി? എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസം ഉണ്ടോ? മടിയായ അല്ല, ചോദിച്ചതാ മാതാജി. ആ. ഞാനിത് എല്ലാ ദിവസവും ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഭഗവത്ഗീതയുടെ സെക്കൻഡ് ലെവലിലെ അഡ്മിൻ